നിർത്ത്. ഇനി ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്ക്. നിങ്ങൾ വണ്ണം വെച്ചാൽ ആളുകൾ പറയും നിങ്ങൾ ഒരുപാട് തിന്നുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് വണ്ണം കുറഞ്ഞാൽ ആളുകൾ പറയും നിനക്കെന്തെങ്കിലും രോഗമുണ്ടോ എന്ന്. നിങ്ങൾ നന്നായി വസ്ത്രം ധരിച്ചാൽ നിങ്ങൾ ഷോ കാണിക്കുകയാണെന്ന് കരുതും. നിങ്ങൾ ലളിതമായി വസ്ത്രം ധരിച്ചാൽ നിങ്ങൾ ഒരു പാവപ്പെട്ടവനാണെന്ന് പറയും. നിങ്ങൾ എപ്പോഴും സീരിയസ് ആയിരുന്നാൽ നിങ്ങളെ ഒരു ബോറനായി കാണും. നിങ്ങൾ എപ്പോഴും തമാശ പറയുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് പക്വതയില്ലെന്ന് കരുതും. നിങ്ങൾ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്കൊരു മര്യാദയുമില്ലെന്ന് പറയും. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടവനാണെന്ന് കരുതും. നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾക്ക് അഹങ്കാരമാണെന്ന് മുദ്രകുത്തും. നിങ്ങൾ കഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒരു കഴിവില്ലാത്തവനാണെന്ന് പറയും. പ്രത്യേകിച്ചും പുരുഷനാണെങ്കിൽ. നിങ്ങൾ സത്യസന്ധനായിരുന്നാൽ ആളുകൾ നിങ്ങളെ ഒരു മണ്ടനായി കാണും. നിങ്ങൾ സത്യസന്ധനല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും പറയും. ജീവിതത്തിൽ നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും ആളുകൾ നിങ്ങളെ വിമർശിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഈ മണ്ടന്മാരെ കുറിച്ച് ഓർത്ത് വിഷമിക്കാതിരിക്കുക. റൂൾ യുവർ ഹൊറൈസൺ. നിങ്ങൾക്കൊരു വഴികാട്ടിയാകട്ടെ.